അപ്പോൾ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ രണ്ടാമത്തെ കോൾ സ്റ്റാർട്ടിലേക്ക് സ്വാഗതം. 1997 മോഡൽ 800 ടൈപ്പ് 1 ആണ് ഇത്. നമ്മൾ ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ച വണ്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും നിർഭാഗ്യവശാൽ അത് കുറേ ഓടിയൊക്കെ മടുത്ത് പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ പൊളിച്ചെടുത്ത് അങ്ങനെ കുറേ പരിപാടികളൊക്കെ നടത്തി. പിന്നെ ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ടൊരു 3-4 വർഷമായി കാണും. അപ്പോൾ എന്തായാലും നമ്മൾ അവൻ്റെ ഒരു കോൾഡ് സ്റ്റാർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എഞ്ചിനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മുടെ എഞ്ചിനിൽ കാർബറേറ്റർ ജിപ്പില്ല, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റർ ജിപ്പില്ല, പിന്നെ നെക്സ്റ്റ് നമ്മുടെ റേഡിയേറ്റർ ജിപ്പില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പിടിപ്പിച്ചെങ്കിൽ മാത്രമാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ പിടിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പിലേക്ക് പോകാം. കാർബറേറ്റർ അങ്ങോട്ട് പിടിക്കില്ല. ഓക്കെ അല്ലേ? കാർബറേറ്റർ അങ്ങോട്ട് ഇവിടെ വലിച്ചു കുറവുണ്ടാണ്. ഇടയ്ക്ക് നമ്മൾ പറയണ അപ്പോൾ നമ്മൾ വെൽപ്പം വരെ പിടിപ്പിച്ച് നമുക്ക് പിടിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട സാധനമാണ് കോയിൽ, ഇഗ്നീഷൻ കോയിൽ. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് പിടിപ്പിച്ച് വെക്കാം. ഓൾട്ടർനേറ്റർ അങ്ങോട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് പിടിപ്പിച്ച് വെച്ചാൽ മതി. നമുക്ക് ആ വാട്ടർ പമ്പ് ഒന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മുടെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റോടെ ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഞാൻ കുത്തിയേക്കാം.
പയ്യൻ നമുക്ക് നെഗറ്റീവ് ഒന്ന് കൊടുത്തിട്ട് പ്രശസ്തി പേരും കിട്ടും. നിൽക്കട്ടെ, ഒന്ന് അടിച്ചോട്ടെ ചുമ്മാതെ ഒന്ന് നിൽക്കട്ടെ. ഇതൊക്കെ വീഡിയോ മറ്റേ ഇത് കേട്ടാണ് ഇവിടെ ഒന്നടിച്ചടാ. അമ്പടി അല്ല, അതെ നമ്മൾ കറണ്ടൊക്കെ വന്നിട്ടില്ലേ, ഇത് കൊടുക്കാം. നമുക്ക് പെട്രോൾ നമുക്ക് ടാങ്കിൽ നിന്നും കൊടുക്കാനായിട്ട് ഇപ്പൊ നിലവിൽ ടാങ്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിച്ചടാ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഞാൻ തുടങ്ങിയപ്പം തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ വണ്ടിക്കകത്ത് ഒരുപാട് സാധനങ്ങൾ കുറവുണ്ടായിരുന്നു. ഒന്നാമത്തെ നമ്മുടെ ഓൾട്ടർനേറ്റർ ഇല്ലായിരുന്നു, അതുപോലെ എൻജിൻ പുള്ളി ഇല്ലായിരുന്നു, പിന്നെ നമ്മുടെ കാർബറേറ്റർ ഇല്ലായിരുന്നു, അതുപോലെ ഇഗ്നീഷൻ കോയിൽ ഇല്ലായിരുന്നു, പിന്നെ റേഡിയേറ്റർ ഇല്ലായിരുന്നു, ബാറ്ററി ഇല്ലായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് വണ്ടിക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇപ്പം എല്ലാ സാധനങ്ങളും അഴിച്ച് നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, രാത്രിയായി, കണ്ടമാനം രാത്രിയായി. അപ്പം അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് പെട്രോൾ ഫീഡ് ചെയ്ത് വരുന്നില്ല. നമ്മുടെ ഫ്യൂൽ പമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ ഇന്നിപ്പം നമുക്കൊരു ഫ്യൂൽ പമ്പ് കിട്ടാൻ വേറെ മാർഗ്ഗമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി ഉദ്യമം ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ വീണ്ടും നാളെ രാവിലെ നമ്മൾ വീണ്ടും ഇതിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളെ രാവിലെ വരെ ഒന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇരുട്ടിപ്പോയതുകൊണ്ട് നമ്മുടെ ഉദ്യമമൊക്കെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ നമ്മൾ വീണ്ടും എന്തായാലും വണ്ടി എടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫീഡ് പമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫീഡ് പമ്പ് വേറെ നമ്മുടെ കയ്യിൽ എടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ഒരു ഫീഡ് പമ്പ് വെച്ച് നമ്മൾ ഒരു ചെറിയ കളി നടത്തി നോക്കുവാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുവക്ക് പിടിക്കാൻ ഓവർഫ്ലോയ്ക്കും കൂടെ ഇതിൻ്റെ ബാറ്ററി എന്തെങ്കിലും എടുക്കാം അവിടെ.
ആശാണ് തന്നെ സുമ്മാവാ. അപ്പോൾ നമ്മുടെ ഇന്നലെ നമ്മൾ നിർത്തിയിട്ട് പോയ ഉദ്യമം ഇന്ന് നമ്മൾ പാസ്സായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ 800 കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ വീഡിയോയിൽ നമ്മുടെ എഞ്ചിൻ സ്റ്റാർട്ടായിട്ട് ഒരു ശകലം പോലും പോകാൻ നമുക്ക് എക്സോസ്റ്റ് വെഹിക്കിലൂടെ വന്നിട്ടില്ല. നല്ല കണ്ടീഷനായിട്ടുള്ളൊരു എഞ്ചിനാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലും കോൾഡ് സ്റ്റാർട്ട് ചെയ്യാൻ വാഹനം കിടപ്പുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ സൈനിങ് ഓഫ്.